มาลมวยก็วันนี้แค่นี้แหละจ้าวยังงั้นก็ฟลาวเวอร์ช็อกก็คันดีที่ปูอาวันนี้วันนี้แค่ตาจัลปน้าเราเรียกว่าตั้งดาวอลล์เตอร์กันนุ่มปน้าเราเรียกว่าไม่กี่ล่ะจัลปน้าที่เราเรียกกันนี่ตุ้นนุ่มอะไรเนี่ยน้าเราตอนนั้นสถานีนุ่มปาร์ไรนุ่มตาอะไรล่ะอาปน้ำมันก็เนี่ยน้าดันนุ่มปนัดนั่นตอนนั้นชั้นเลยอัมลาอวดเองนะวันนี้บัสเซอร์นี่เด้ออาวดเองเนี่ยยังก็ไปวีดีโอปูอันได้เนาะอาตัวเจสซี่ถ้าเป็นที่มาชิจังนั้นเราวีดีโอปูจะได้ไม่ยากอาปนน้าวันเด็กก็ปูอีกเป็นเนาะไอ้ฟลอร์สก็น่ารักมากเลยนะปนยังก็น่ารักขึ้นมาเลยค่ะปนนี่ปูวันนั้นน่ารักขึ้นมาดูเรื่อยๆอุ่นลูอาตอนนั้นน่ารักขึ้นมาเลยรถก็เตะรถกันนะวันดีเนี่ยก็จะสปีดน่ารักขึ้นนะยังก็ขึ้นเลยนี่นะน่ารักยังวันดีอ่ะนะดามินเดอร์อยู่อามลูกพัตรเรืออยู่อาร์กิโลเมตรปัตตานิขึ้นมาเลยอะไรเงี้ยล่ะวันนี้เที่ยงคืนได้หรือไม่ครับอะไรเดี๋ยวแฟนจะซีบาร์กินจะพอร์ตนักเที่ยงคืนได้หรือไม่มาเรียนนู่นต่อที่เซอร์ลี่เนี่ยเจ้าวันดีกันแล้วก็วันนี้มาเช้ามาเรียนนะบล็อกเข้าหน้ากันนะพอดีที่มาเช้ามาเรียนนะรถไซด์มันทั้งวันดีเนี่ยที่ตานแล้วพอวันดีกันก็พร้อมไปยาไซต์ทุกวันดีกันก็ไซด์นั้นก็มาจีต่อยานี่แม่นี่มาตรมาหนึ่งที่คนที่ยังงั้นเราบัสซึ่งเกอรี่วันนั้นฮะจ้าบัสซึ่งนั่นก็สู้จิกุตันเนี่ยตอนได้ไม่ได้ยังงั้นเราปอร์กี้กูดีเกอรี่แล้วจ้าปอร์กี้ลีเกอรี่อ่านงั้นเราก็ติ๊กกี้เตอร์กี้จ้าวันที่อะไรล่ะคุณนุ่มนี่ตอนนั้นยังงั้นเราบ้านเราอ่านงี้ดิจ้าแต่สโตปิลล์เราอ่านงั้นไปจริงแล้วนี่วิจารจูจ้ามันเด็กเพื่อนเด็กตอนนั้นพออ่านงี้เรานั่งบัดนั้นก็ตำรวจอะไรวันดีว่ามันดีที่ว่าให้นั่งรถไปว่าขี่อุตตะจานะนั่นแหละบัสสักคันก็หนูมาคุยยังโง่ที่ก่อนฟลาวเวอร์ช็อกกันนะมันดีที่บินเนี่ยเชื่อชื่อกุฏิอะไรก่อนเดินวันนี้ตื่นเด็ดต่ออาบ้าเรื่องเงี้ยแอร์คีต์วีลแชร์ลีฟต์อันนั้นวันนี้ถ้าได้บัสนั่งแอร์คีต์นั่นแหละวันนี้เกิดชื่อตื่นเด็ดต่อน้ำมันดามินดูเลลิเกอรี่บาดเลนทรานส์เที่ยงคืนจะถอดตัวกูดีวันนี้เกอรี่ท่านเนี่ยไอ้ย่อที่เที่ยงคืนน่าเล่นน้ำมันเวดินตัวคนนี้มั้งจ้ะปัจจุบันไอ้เชื้อโรคงั้นการเกิดอาการตุ่นละเด็กนั่นคือน้ำมันก็อาจจะเกิดอะไรอาจจะเกิดอะไรตัวนู้นอุ่นเลยเด็กก็งั้นบอกปูอังกันเนาะน้ำมันเวลามาเรื่อยๆแต่มาสีน่ะพอคาลิปัตมาอังกันนะกาดากันอาจจะตัดกันฟังกันไปยังปัจจุบันได้หรือคุ้มปนิยาปัจจุบันมาตรวจที่ตรงนั้นปูอ่ะว่างงาได้เป็นไอศครีมว่างงาคาลิปัตมาว่างงาวันนี้ทุกติ๊กเกอร์ที่รู้นอร์ตก็น่าเล็กอยู่อ่ะนะเกริกานั่นมาแล้วพอดีนะก็ติ๊กกี้แกรีต้ามีก่อนที่ปูกลักก็กันเชื่อระThank you.
പോയി പേരറിയില്ല പൂ കണ്ടാ അത്ര മതി കേട്ടോ അതെന്ത് പൂ ഞാൻ പറയാം ചെറിയ മാനിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ല നമുക്ക് മാനി മാൻ ആരെ നോക്കുന്നു സീനിയ പൂക്കളാ ഒരേ കളറില്ല ആന ഇന്നേ നല്ല തിരക്കാണ് ഇന്നലെ അതൊന്നും അല്ലായിരുന്നു അത്രേ ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറഞ്ഞു ഇന്നലെ ഇപ്പൊ നാളേക്ക് ഇത് ഉണ്ടാവും തോന്നില്ല കേട്ടോ ഇവിടെ നിറയെ കൊടയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു കേട്ടോ അപ്പൊ വരുന്നവരെ തണുപ്പിക്കാൻ വേണ്ടിട്ട് ചെറിയൊരു സ്പ്രേ വെള്ളം അങ്ങനെ സ്പ്രേ ചെയ്യുന്നുണ്ട് കേട്ടോ അതിനവിടെ ഇപ്പൊ നിന്നു പോയച്ചു ഒരു അഞ്ചു മിനിറ്റ് കഴിയുമ്പോ പിന്നെ അഞ്ഞു വരിക വന്നിട്ട് പോയാ മതി നമുക്ക് നല്ല രസം കിട്ടും അവിടെ നിൽക്കാൻ അപ്പൊ അവര് നമ്മളെ കളിയാക്കി പോയത് ആയിക്കായി അയ്യോ വെള്ളം വന്നു അയ്യോ വെള്ളം ക്യാമറ കേടാവോ വെള്ളായിട്ട് ആ നല്ല സുഖം അല്ലേ വെയിലിന് ആ ഇനി നേരത്തെ ക്യാമറ കേടാവും ട്രെയിൻ ടോയ് ട്രെയിൻ അച്ചോ പാട്ടിടുന്നതിന് പ്രശ്നമല്ലേ പാട്ട് കോപ്പിറൈറ്റ് കിട്ടും നമുക്ക് അതാണ് പ്രശ്നം ഒരു മിൽമയാട്ടോ അത് നമ്മൾ ഫ്രീ ആയി വന്ന് നിന്ന് ഐസ്ക്രീം വാങ്ങിക്കൊണ്ടിരുന്നതായിരുന്നു ഇവിടെ നിന്നിരുന്നപ്പോ ഇപ്പത്തെ തിരക്ക് കണ്ടാ വിഷമണം
വാച്ചു എല്ലാ റോപ്പിലും ആളുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വരുമ്പോ റോപ്പൊക്കെ ഒഴിഞ്ഞു ഇങ്ങനെ പോലെ. അതെ, ഇതൊരു പൂട്ടം പൂക്ക്. ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഒരു ചതുരത്തിന്റെ ഉള്ളിലാക്കിയപ്പോ ഡാമിന്റെ മുകളിൽ പോയാലോ രാത്രിയോ. ഇത്ര നേരം നല്ല തിരക്കിൻ്റെ ഇടയിൽ കൂടിയാട്ടോ ഞങ്ങൾ വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ പറ്റ കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ വന്നതാ. ഇപ്പോൾ നല്ല പാട്ടുകളൊക്കെ ഇട്ടുണ്ട്, അതാണ് നമ്മുടെ പ്രശ്നം. പാട്ട് ഇതിൽ വരാൻ പാടില്ല. നോക്കട്ടെ, കോപ്പിറൈറ്റ് വരുവാണെങ്കിൽ ഞങ്ങൾ ഇത് ഒഴിവാക്കിയിട്ട്, ഈ സംസാരം ഒഴിവാക്കിയിട്ട് ഞാൻ വേറെ എഡിറ്റ് ചെയ്ത് കേൾക്കേണ്ടി വരും. നോക്കട്ടെ കേട്ടാ. അതായത് കോപ്പിറൈറ്റ് വരുന്നതിനനുസരിച്ച് ചെയ്യാം അല്ലേ. അതാ കയറിക്കോ. ഹൈറ്റ് ഇറങ്ങും കേറൊക്കെ ചെയ്യാം. അപ്പൊ ഒരു ഭാഗത്തെ, അതായത് ഒരു മുക്കാൽ ഭാഗത്തെ ഫ്ലവറാണ് ഇപ്പൊ നമ്മള് കാണിച്ചതൊക്കെ കേട്ടോ. ഇനിയിട്ട് ഇനി അപ്പുറത്തേക്കൊക്കെ ഉണ്ട്, ആ ഭാഗത്ത് കൂടി കയറാം. അപ്പൊ തിരിച്ച് ഇറങ്ങി വരുമ്പോ അവിടെ പറ്റിയ കാണിക്കാം. ഞങ്ങളിപ്പോ വേറെ വഴിയാണ് കയറാൻ പോണത് കേട്ടോ. നമ്മ തിരക്കാണ് അച്ഛോ. ഇപ്പൊ കുത്തി തിരക്കി വാങ്ങുമ്പോക്ക് നമുക്ക് പോവാൻ സമയാവും. വേണ്ട കേട്ടോ, അതുപോലെ ബുദ്ധിമുട്ടാവും. പുറത്തുനിന്ന് വാങ്ങിക്കാട്ടാ. എന്താ തിരക്ക്? ഫ്ലവർ ഷോന്റെ അവിടെ നിന്ന് ഞങ്ങൾ കണ്ട് പുറത്തേക്ക് പോന്നു കേട്ടാ. ഇനി ഇത് ബോട്ടിംഗ്, നമ്മുടെ ബോട്ടിങ്ങിന്റെ സ്ഥലമാണ്. ഇതിന്റെ അപ്പുറത്തെ റോഡ് കൂടിയൊക്കെ ഞങ്ങളിങ്ങനെ ഒരുപാട് നടന്നിട്ടുണ്ടല്ലേ. നിനക്ക് ഓർമ്മയുണ്ടോ നമ്മളിവിടെയൊക്കെ വന്ന് കളിച്ചതൊക്കെ ഓർമ്മയുണ്ടോ? അതാ പാലത്ത് കൂടി വാഹനങ്ങൾ പോകും, നമ്മൾ അവിടെ അല്ലേ വന്ന് നിക്കുക. എന്ത് രസമായിരുന്നില്ലേ അന്നൊക്കെ. തൂക്കുപാലത്തി കയറാ, പക്ഷെ ലൈൻ നിക്കണം. ഈ തൂക്കുപാലത്തി കയറണം. ഇതത്ര ലൈൻ ഉണ്ട്, അതിലൊരാള് പരിമിതി ഉണ്ടല്ലോ. അതും കൊണ്ട് നമുക്ക് പുറകിൽ പോയിട്ട് നിൽക്കാം. ഇതൊക്കെ ലൈനാ. ആ പാലം കുലുങ്ങുണ്ട് അച്ചു. ചോയ് പാലം കുലുങ്ങുണ്ടോ? നമുക്ക് സ്പീഡ് സ്പീഡ്.
എക്ഷീൻ്റെ അടുത്ത് വാ വാ എക്ഷി അത് അവളുടെ ഇരിക്കുന്നു കനാല് കഴിക്കണോ ആ ഇപ്പൊ തുറന്ന പോലെ ഉണ്ടല്ലോ നല്ല സ്പീഡായിട്ടുണ്ടല്ലോ അല്ലേ അത് അവിടെ നിന്ന് വൈദ്യുതി ഉണ്ടാക്കണ്ടല്ലോ അവിടെ പോവാ ഇനി അധികം പോക്കാം എല്ലാ കടയിലും ഭയങ്കര തിരക്കച്ചോ എങ്ങനെ നിനക്ക് എന്തെങ്കിലും വാങ്ങിത്തരാ നോക്കട്ടെ ആ കടയിൽ കിട്ടുമോ നോക്കട്ടെ കേട്ടോ ബദാം ആ ബദാം മണ്ണിൽ പൊതിഞ്ഞു കുഴപ്പമില്ല അതിന്റെ ഉള്ളിലത്തെ മിക്കവാറും സ്ഥലത്തേക്ക് ഞാനും അച്ഛൻ കൂടി അങ്ങനെ നടക്കാട്ടോ അവന്റെ അച്ഛനൊന്നും അങ്ങനെ ഞങ്ങളുടെ കൂടെ നടക്കാനൊന്നും കിട്ടാറില്ല അല്ലേ അച്ഛൻ പക്ഷെ ഞങ്ങൾക്ക് അവരുടെ കുഴപ്പമില്ല കേട്ടാ ഇവനുള്ളിടത്തോളം കാലം എനിക്ക് ഒരു പേടിയുമില്ല ഇവൻ അതുപോലെ വലിയ കുട്ടിയാകുമ്പോൾ വിട്ടിട്ട് പോയാലേ ഉള്ളൂ അതുവരെയൊക്കെ എനിക്ക് ഇനി ഒരു പേടിയും ഇല്ല കേട്ടാ പുറത്തിറങ്ങിയ ഐസ്ക്രീമാണ് കേട്ടോ അപ്പം ഞാനൊന്ന് വാങ്ങിച്ചു ഇതേ ഇവനൊന്ന് വാങ്ങിച്ചു നല്ല തിരക്കായിരുന്നു ഒരു 15 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് കിട്ടിയത് പിന്നെ ഒരു പോപ്കോണും വാങ്ങിച്ചു വച്ചു ഡാമിൻ്റെ മുകളിൽ കയറച്ചു ആ കുഞ്ഞി സ്റ്റെപ്പില്ലേ ആ സ്റ്റെപ്പ് കൂടി കയറുക നീ കയറുവോ കയറുവോ ഡാമിന്റെ പുറകിന്ന് ഇങ്ങനെ അല്ല പുറകിന്നല്ല പുറകിൽ കൂടി ഡാമിക്ക് കേറുന്ന വഴിയാട്ടോ അത് കാറ്റാടി ഉണ്ടായിരുന്നല്ലോടാ അവിടെ അല്ലേ ഇവിടെയൊക്കെ പണ്ട് നല്ല കാടായിരുന്നു അച്ഛോ അമ്മ 2004 ഇവിടെ വരുന്ന സമയത്തില്ലേ നമ്മ ഇവിടുത്തെ ഓഫീസിലല്ലേ വന്നത് ഫസ്റ്റ് അപ്പൊ ഇതൊക്കെ ഭയങ്കര കാടായിരുന്നു ഇവിടെയൊക്കെ നല്ല കാടായിരുന്നു ഇതാ ഇതിൽ കൂടി കയറണം അങ്ങോട്ട് മോൾക്ക് ആളെ ഇറങ്ങാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് അപ്പൊ ഇവിടെ പുറകിൽ കയറി പറ്റിയാൽ നമുക്ക് കൊണ്ട് കയറി എത്താം ഹാവ് ഡാമിന്റെ മുകളിൽ എത്തിയിട്ട് നമ്മള് എന്താ വെള്ളം ഡാമില് ഇതിന്റെ അപ്പുറയാണ് നമ്മള് കളിക്കാൻ പോവല് അതാ ആ ഇടയിലൊരു സ്ഥലം കണ്ടോ അതിന്റെ അപ്പുറം നമ്മള് കളിക്കാൻ പോകും കേട്ടോ കണ്ടോ അവിടെയൊക്കെ അവിടെയൊക്കെ അല്ലേ നമ്മൾ പോവുക നല്ല തിരക്കാട്ടോ മുകളില് ഞാനിവനെയും കൊണ്ട് ഈ ക്യാമറയും പിടിച്ച് നടക്കുന്നോണ്ട് ഒരു തലക്കുന്ന ഒരു കുട്ടി ഇരിക്കാം മറ്റേ തലക്കുന്ന വേറൊരു കുട്ടി വന്നിരിക്കാം എനിക്ക് അത്ര ഇടിയ കൊള്ളിനെ അറിയച്ചോ നീ വിളിച്ചന്നെ വേറെ ചവിട്ടി ചവിട്ടി നടത്തിയിരുന്നല്ലേ ഈ ഓട്ടോളയിൽ ചവിട്ടിയാലും സൗണ്ട് വരും ചവിട്ടിയാ വരും ചവിട്ടി വന്നില്ല ആ പക്ഷെ ഒരു ഫോട്ടോ എടുക്കാൻ വന്ന വെയിൽ പോയതുകൊണ്ട് നല്ല സുഖം കേട്ടോ അത് കൂടി നടക്കാൻ ഇവനാണെങ്കിൽ ഓരോ
പിന്നെ ഒരു ഓട്ടം ഉണ്ടാവില്ല, അത് ചാടി ചാടി ചവിട്ടാൻ നിൽക്കണേ. സൗണ്ട് വരുമല്ലോ അതിന് വേണ്ടിയിട്ട്. അതിലുണ്ടാ നോക്ക്, വന്നോ? ആ വന്നു. നിൽക്കണോ? എനിക്ക് പേടിയാ. അത് ഒന്നും ആവില്ല. അതോ മുന്ന താഴെത്തില്ല വെള്ളത്തില്, നമ്മളെ കാടും കൂടി ഞാനില്ല. അവിടെ പോവല്ലേ? നല്ല കാറ്റില, നല്ല ധൈര്യം. പോയിട്ടുണ്ട്, എനിക്ക് പേടോ. ഞാൻ നിൽക്കണേനെ കാണാത്തോണ്ടാണ് അവിടെ നിൽക്കണത്, ഇതിന്റെ പുറത്ത് തന്നെ. വെയിലിനിപ്പോ പെട്ടെന്ന് താഴെട്ടോ സൂര്യൻ. ഇത്ര നേരം നല്ല വെയിലായിരുന്നു. പിന്നെ വെള്ളം ഇപ്പുറത്തുനിന്നുള്ള കാഴ്ച, അപ്പുറത്ത് ഡാം, ഇപ്പുറത്ത് ഉദ്യാനം. അവിടെ പോയിട്ട് കാണിക്കാടെ, അവിടെ നിൽക്കാനോ? അമ്മൂമ്മമാരിക്കണോ കേട്ടോ? നീ കേറിക്കോ, ഞാൻ അവിടെ നിന്നോളാം. ടൈല് കേറിക്കോ, കേറിക്കോ. എന്നെന്തിനാ വലിക്കുന്നത്? നീ കേറി. ആ ഇവൻ തന്നെ ബാ ബാ പറഞ്ഞിട്ട് കേറി. ഒട്ടക്ക് തിന്ന പോപ്കോൺ. അവരുടെ ഒരു മല കണ്ടില്ലേ, അതൊരു ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു പെണ്ണ് കിടക്കും പോലെയുണ്ട്. അപ്പം അത് അമ്മയും ആ മലമ്പുഴ യക്ഷി മകളും എന്ന സങ്കല്പത്തിലാത്ര കാനായ കുഞ്ഞിരാമൻ നായർ ഇത് ഉണ്ടാക്കിയത് കേട്ടോ എന്ന് പറയപ്പെടുന്നു, നമുക്കറിയില്ല. സൂക്ഷിച്ചിട്ട് എത്തി ഏന്തി വലിഞ്ഞൊന്നും നോക്കരുത്, ആ അങ്ങനെ നോക്കിയാൽ മതി കേട്ടാ. ഇവിടെ ആട്ടോ ഡാം ഷട്ടർ ഉയർത്തുന്ന സ്ഥലം. അപ്പൊ ഇങ്ങനെ കാണിച്ചാണെങ്കിൽ എന്റെ മൊബൈൽ പോയാലോ? പോവച്ചു പോവോ? ഇങ്ങനെ അതാ കുറച്ച് കാണിക്കാം. അതേ വെള്ളം ഒഴുകിയിട്ട് താഴെ അങ്ങ് ചാടിപ്പോയിക്കോളും. ആ ഫോണ് ചാടുമെന്ന് പേടി. അവിടെ ഗാനമേളയാട്ടോ, ഞാൻ അല്ലാത്ത പാട്ടൊന്നും വെച്ചിട്ട് വിചാരിച്ചു. അതുകൊണ്ട് കോപ്പിറേറ്റ് വരുമെന്ന് എനിക്ക് അറിയില്ല. വന്ന എന്തായാലും തിരിച്ചെത്തി വരുപ്പത്. നമ്മൾ ഡാമിൽ നിന്ന് നടന്നിട്ട് മോളിൽ കൂടി നടന്നിട്ട് താഴേക്ക് ഇറങ്ങാനുള്ള സ്ഥലത്തെത്തിക്കുക, അതാണ് ഇത്ര തിരക്ക്. താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങാനുള്ള തിരക്കപ്പത്. ഇവിടെ ഒരു വാന നിരീക്ഷണ കേന്ദ്രം ഉണ്ട് കേട്ടോ. ഇത്ര കാലം മലമ്പുഴ ഇരുന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കയറിയില്ല എന്നുള്ളതാണ് സത്യം. നമ്മളിവിടെ മലമ്പുഴ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിവിടെ ഉണ്ടായിരുന്നു. ഇത്ര കാലമായിട്ടും എനിക്ക് ഇവിടേക്ക് വരാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ആ ബഹിരാകാശത്ത് കാണാൻ പറ്റും, നമ്മളിതുവരെ വന്നില്ലല്ലേ. ഇറങ്ങിക്കാം, ഇറങ്ങിക്കാം, പിന്നാലെ വരാം. ഒരു അഴക്ക് പുസ്തകം, പുതിയ പുസ്തകം തീരിക്കും പള്ളിയിൽ. ഒരു ചന്ദ്രൻ വന്നൊരു പോട്ടു, ഒരു സുന്ദരി വന്നരങ്ങൾ, ഒരു മന്ദിരം സഞ്ചരു പോട്ടു, പാലമായ സഞ്ചരങ്ങൾ. ഇത് പോവോ പോന്തേരോ അഴക്ക് ചന്ദനം അഴകും കുങ്കുമം. ഒരു അഴക്ക് പുസ്തകം, പുതിയ പുസ്തകം തീരിക്കും പള്ളിയിൽ.
ഒറ്റക്ക് ആരുമില്ലാതെ വന്നിരുന്നുട്ടാ. അവിടെയൊക്കെ കുറെ പേരൊക്കെ ഉണ്ട്, അവരൊക്കെ ഭയങ്കര ബഹളം. അവിടെ പാട്ട് വെച്ചിട്ട് അതും ഒക്കെ ഭയങ്കര ബഹളം. ഞങ്ങളൊരു ഒഴിഞ്ഞ സ്ഥലത്ത് ഞാൻ അച്ഛൻ കൂടി വന്നിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങി പോവാം. എന്തോ കളിപ്പാട്ടമാണെന്ന് പറഞ്ഞില്ലേ, വല്യ ആ നോക്കട്ടെ കേട്ടോ. പിന്നെ എത്ര രൂപയാണെന്ന് അറിയില്ല, ചെറുതാ അന്നാ വാങ്ങിക്കട്ടോ. അവിടെ അല്ലേ എൻട്രൻസിലല്ലേ, ആ അപ്പൊ അവിടെ പോയി വാങ്ങിക്കാം. ഇനിയിപ്പോ ഫ്ലവർ ഒന്നും കാണാനില്ലല്ലോ, അത്ര തന്നെ ഉള്ളു. ഓണ വഴിയില് ഇനി ഫ്ലവർ നോക്കട്ടെ, ഉണ്ടെങ്കിൽ കേട്ടോ. ഇനി ഉണ്ടോ, ആ അപ്പൊ നോക്കാം. റോപ്പ് വേക്കുള്ള എൻട്രൻസ് ആട്ടോ അത്. അതിന്റെ മുന്നിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. അതായത് ഈ മതിലുണ്ടല്ലോ, ഈ കള്ളിക്കള്ളി ഒരു മതില്, അതിന്റെ തൊട്ടപ്പുറത്ത് റോഡാണ്. അപ്പൊ നമ്മളെപ്പോഴും അത് കൂടി ആട്ടോ നടക്കാനൊക്കെ വരിക. ഇതിൻ്റെ ഉള്ളിൽ അധികം കയറാറില്ല. ഇപ്പൊ മലമ്പുഴയിൽ നിന്ന് പോയ കാരണം കുറേ കാലമായില്ല ഇങ്ങോട്ട് വന്നിട്ട്, അതും കൊണ്ടാണ് ഇപ്പൊ കയറിയത്. പിന്നെ ഫ്ലവർ ഷോയും കൂടി നടക്കല്ലേ, അപ്പൊ അതും കൂടി കാണാൻ വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇന്ന് ഇങ്ങോട്ട് കയറിയത്. ഇരുട്ടാവാറായിട്ടോ. ഇതാണ് ഞങ്ങൾ ഇരിക്കുന്നിടത്തെ ഒരു വ്യൂ. അയ്യോ, വൺ ടു ത്രീ ഫോർ ഫൈവ് സ്റ്റെപ്പ് ഓടി ഇറങ്ങി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു അവിടെ കാണാൻ. ഇനിയിപ്പോ എന്താ പിന്നെ ഒരു പല്ലിയുടെ കളിപ്പാട്ട് അവിടെ ഏതോ കണ്ടുവച്ചിട്ടുണ്ട്, അതിന് വാങ്ങിക്കൊടുക്കണം. പിന്നെ പുറത്തേക്ക് പോയിട്ട് പോകാനും, ബസ്സിൽ തിരക്കില്ലെങ്കിൽ ബസ്സിന് പോകണം അല്ലെങ്കിൽ ഓട്ടോയിൽ പോകണം. നേരത്തെ വന്ന പോലെ തിരക്കി പോകാൻ വയ്യാട്ടാ. ആണുങ്ങളെയൊക്കെ തിരക്കി കുത്തിയിട്ടാണ് ഇങ്ങോട്ട് തന്നെ വന്നത്. അതുപോലെ തിരിച്ചു പോകാൻ വയ്യ, ഇരുട്ടായില്ലേ. അപ്പോൾ ഒഴിവാണെങ്കിൽ ബസ്സിൽ സീറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഒരു ഓട്ടോയിൽ പോവാട്ടാ. ഓക്കെ, ഒലവക്കോട് വരല്ലേ ഉള്ളൂ അല്ലേ. അപ്പൊ മലമ്പുഴ ഡാമിനോട് ചാറ്റാ, ബൈ ബൈ. വീഡിയോ അവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ഓക്കെ, ബൈ ബൈ.